ഹലോ, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഒരു കിടുക്കാച്ചി റെസിപ്പി ഡയറ്റാണ് കേട്ടോ. മക്കളൊക്കെ വിശക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എന്താന്ന് വെച്ചാൽ, നമ്മുടെ വൈറ്റ് സോസ് പാസ്ത റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. അതിനു മുമ്പിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആ കാണുന്ന മണിബെല്ലിൽ ഓളും കൂടെ ഒന്ന് അടിച്ചു പൊട്ടിച്ച് മറന്നു പോകില്ലേ പ്ലീസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം തന്നെ നമുക്ക് പാസ്ത ഒന്ന് വേവിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അത് തിളക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പാസ്ത ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് പാസ്തയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ ഈ ഒരു ഷേപ്പിലുള്ള പാസ്തയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം മക്രോണിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. പാസ്ത ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ച് വേവുന്നതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് പാസ്തയ്ക്കുള്ള ബാക്കി പണി എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 250 ഗ്രാം എല്ലില്ലാത്ത ചിക്കന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും മാത്രം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു താവ് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചിക്കന് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഈ സമയം കൊണ്ട് നമ്മുടെ പാസ്ത വെന്തിനൊന്നൊന്ന് നോക്കാം. സാധാരണ മക്രോണിയേക്കാൾ നല്ല വേവുണ്ട് കേട്ടോ ഈ ഒരു പാസ്തയ്ക്ക്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് കൂടുതൽ നേരം വേവിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നോക്കിയ സമയത്ത് നമ്മുടെ പാസ്ത നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിന് മേലെ കുറച്ച് നല്ല പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ പാസ്ത തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കും. ഇനി നമുക്കതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കന് ഒരു ഭാഗത്ത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് മറിച്ചിട്ടിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ സമയത്ത് കുറച്ച് വെജിറ്റബിൾ കൂടെ ചേർക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു വലിയ ഉള്ളി ഈയൊരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി ക്യാപ്സിക്കം, അതേപോലെ തന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതിയും കൂടി എടുത്തിട്ടുണ്ട്. ചിക്കനിലേക്ക് നമുക്ക് ആദ്യമായിട്ട് ഉള്ളി ചേർത്ത് കൊടുക്കണം. അത് മുഴുവനായിട്ടും വാടേണ്ടതില്ല, ഒരു മീഡിയം സോഫ്റ്റ് ആകുന്നതുവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അതും ഇതുപോലെ തന്നെ പകുതി മാത്രം വാടിയാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ക്യാപ്സിക്കവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് ഇനി പ്രത്യേകിച്ച് പൊടികളൊന്നും ചേർത്ത് കൊടുക്കേണ്ടതില്ല. നമ്മൾ ചിക്കനിലേക്ക് ഇട്ട ആ ഉപ്പും കുരുമുളകും തന്നെ ഇതിലേക്കും കൂടെ മതിയാവുന്നതാണ്. ഇനിയാണ് നമ്മൾ മെയിനായിട്ടുള്ള സാധനം ഉണ്ടാക്കാൻ പോകുന്നത്, വൈറ്റ് സോസ്. അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബട്ടർ നന്നായിട്ട് മെൽട്ടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് 4 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മൈദയും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. മൈദയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബട്ടറും മൈദയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മൈദയും ബട്ടറും ഒരേ അളവിലാണ് എടുക്കേണ്ടത്. അതിൻ്റെ 10 ഇരട്ടി അളവിലാണ് നമ്മുടെ പാല് ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് 1:1:10 എന്ന അളവിലാണ് നമ്മൾ വൈറ്റ് സോസ് തയ്യാറാക്കുമ്പോൾ എടുക്കേണ്ടത്. 2 കപ്പ് പാസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 4 ടേബിൾ സ്പൂൺ മൈദയും 4 ടേബിൾ സ്പൂൺ ബട്ടറുമാണല്ലോ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്കുള്ള പാല് 1 പാക്കറ്റ് പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് പാല് മാത്രം ആദ്യം ചേർത്ത് കൊടുത്തിട്ട് മൈദയും ബട്ടറും കൂടി നന്നായിട്ട് മെൽട്ടായതിനു ശേഷം ബാക്കി പാലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കാം. ഈ ഒരു പരുവത്തിലാവുന്നതുവരെയാണ് കേട്ടോ ഞാനിവിടെ തിക്കാക്കി എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒറിഗാനോ ആണ് കേട്ടോ. ഒരു കുറച്ച് അളവിൽ ഒറിഗാനോയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ആ വെജിറ്റബിളിൻ്റെയും ചിക്കൻ്റെയും മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്
പാസ്തയാണ് കേട്ടോ, വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്തയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു ഷീറ്റ് ചീസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ പാസ്ത ചീസ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയോ, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. ചീസ് ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിതൊന്ന് ആക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വൈറ്റ് സോസ് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ ബൈ.